അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ജുമാ മുബാറക്. നബിവചനങ്ങളും മാപ്പിളപ്പാട്ടുകളുമായി എല്ലാ വെള്ളിയാഴ്ചകളിലും ഉച്ചയ്ക്ക് 12 മുതൽ 1 മണി വരെയും വൈകിട്ട് 5 മുതൽ 6 വരെയും നമ്മുടെ സ്വന്തം ലണ്ടൻ മലയാളം റേഡിയോയിൽ ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലണ്ടൻ മലയാളം റേഡിയോയിലെ ജുമാ മുബാറക്കിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം അബ്ദുൽ ലത്തീഫ് അസ്ഹരി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സ്നേഹ സഹോദരങ്ങൾക്ക് സ്നേഹത്തിൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ നബിവചനത്തിൽ കുടുംബ ബന്ധത്തിൻ്റെ ശ്രേഷ്ഠതകളും സൃഷ്ടാവായ തമ്പുരാൻ ആ ബന്ധങ്ങൾ ജീവിതത്തിൽ ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ നേട്ടങ്ങളും വിവരിച്ചത് നാം പഠിക്കുകയാണ്. കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. പരസ്പരം സ്നേഹിക്കാനും പരസ്പരം അടുക്കാനും ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ തന്നെ പവിത്രതയോടുകൂടെ തന്നെ പരിരക്ഷിക്കാനുമൊക്കെ ദൈവം തമ്പുരാൻ സംവിധാനിച്ച ഒരു സംവിധാനമാണ് കുടുംബം എന്നുള്ളത്. ഒരു അച്ഛനിലും അമ്മയിലും ഉണ്ടാകുന്ന മക്കൾ, ആ മക്കളും അവരുടെ മക്കളും അടങ്ങുന്ന വലിയ ഒരു കുടുംബം. ആ കുടുംബത്തിന് ഒരുപാട് പ്രാധാന്യം വിശ്വാസികൾ കൽപ്പിക്കേണ്ടതുണ്ട്, പരിപാലിക്കേണ്ടതുണ്ട്. ആ കുടുംബ ബന്ധത്തെ പരിരക്ഷിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നവർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്, പല ഗുണങ്ങളുമുണ്ടെന്ന് പ്രവാചകർ അവിടുത്തെ പാഠങ്ങളിലൂടെ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നാം ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. പ്രവാചകർ പറഞ്ഞു, ആരെങ്കിലും തൻ്റെ ആയുസ്സിൽ വർധനവിനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും തനിക്ക് ദൈവം തന്ന പ്രകൃതി വിഭവങ്ങളിൽ വർധനവിനെയും ഐശ്വര്യത്തെയും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധത്തെ ഊട്ടിക്കൊള്ളട്ടെ, പരിരക്ഷിച്ചു കൊള്ളട്ടെ എന്ന് പ്രവാചകർ പറയുകയാണ്. ഈ അധ്യാപനത്തിലൂടെ 2 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പ്രവാചകർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒന്നാമത്തേത് ആയുസ്. നമുക്കറിയാം, ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ആളുകൾ ഇല്ല. എല്ലാവരുടെയും ആഗ്രഹം ഇനിയും കുറെ ജീവിക്കണമെന്നുള്ളതാണ്. പ്രവാചകർ പഠിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് ദൈവം ഒരുപാട് ആയുസ് നൽകിയാൽ അയാളോട് വീണ്ടും അയാളുടെ ആഗ്രഹം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഇനിയും ജീവിക്കണമെന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ എത്ര പ്രായാധിക്യം വന്ന് അവശനായി കിടക്കുന്ന ആൾക്കും ഇനിയും കുറച്ചുകൂടെ ജീവിക്കണമെന്ന ആഗ്രഹമുണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമായും മനുഷ്യനിലുണ്ടാകുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ആയുസ്സിനെ കാർന്നു തിന്നുന്ന പല രോഗങ്ങളും പ്രയാസങ്ങളും ഇന്ന് മനുഷ്യനെ തേടിയെത്തുകയാണ്. കേൾക്കാത്ത അറിയാത്ത രോഗങ്ങൾക്ക് അടിമപ്പെട്ട് മനുഷ്യന്മാർ അവരുടെ ജീവന് ഹാനി സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മാരകമായ രോഗങ്ങളും പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഒരു സുന്ദരമായ ജീവിതത്തിൻ്റെ സന്തോഷത്തിലേക്ക് എത്തിപ്പെടാൻ, അത് പ്രകാരം തന്നെ അവൻ്റെ ആയുസ് ദീർഘമാക്കി കിട്ടാൻ പ്രവാചകർ മുന്നിൽ കാണിച്ച ഒരു പ്രധാനപ്പെട്ട സംവിധാനമാണ്, കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. 5 നേരം എൻ്റെ റബ്ബേ കേഴുന്നു ഞാൻ, എൻ്റെ നെഞ്ചിൻ നോവിൻ കുമ്പിൽ നീട്ടുന്നു ഞാൻ. 5 നേരം എൻ്റെ റബ്ബേ കേഴുന്നു ഞാൻ, എൻ്റെ നെഞ്ചിൻ നോവിൻ കുമ്പിൽ നീട്ടുന്നു ഞാൻ. ഹൈറായ കാരുണ്യത്തെ തേടുന്നൊരിയടിയാൻ, നീയല്ലാതാരുണ്ടിവിടെ നേർവഴി കാട്ടിടുവാൻ. നിയമത്തെ ചൊരിഞ്ഞിടാ അല്ലാ, ജീവിത വീതിയിലെല്ലാം കൽബലമറിയും നാദാ, നീക്കിടെ ശോകം സുബ്ഹാനല്ലാ. 5 നേരം എൻ്റെ റബ്ബേ കേഴുന്നു ഞാൻ, എൻ്റെ നെഞ്ചിൻ നോവിൻ കുമ്പിൽ നീട്ടുന്നു ഞാൻ.
വസിക്കാൻ ദിക്റുകൾ ഉരയാം ഞാനിറയോനെ. മോമിനായി മൗത്താക്കി തരുവാനായി എപ്പോഴും മുഴുവനും നിമിഷങ്ങളിരവോതും ഞാൻ. കണ്ണീരിൻ കഥനങ്ങൾ മാറ്റിത്താമന്നാനെ പാറും പൂവിതൾ പോലെ വീർപ്പേറ്റുവാങ്ങേണേ. നിയമത്ത് ചൊരിഞ്ഞത് അല്ലാഹ് അല്ലാഹ് ജീവിത വീതിയിലെല്ലാം എല്ലാം കൽബലമറിയും നാഥാ നാഥാ നീക്കിടി ശോകം സുബ്ഹാനല്ലാഹ്. അഞ്ചു നേരം എൻ്റെ റബ്ബേ കേഴുന്നു ഞാൻ, എൻ്റെ നെഞ്ചിൻ നോവിൻ കുമ്പിൽ നീട്ടുന്നു ഞാൻ. അതിരുകളില്ലാത്ത കാലത്തിൻ തീരത്ത് കതിരുകൾ കാണാത്ത കിളി പോലെ ഞാൻ. കല്ലോടല തല്ലും കടലാണൻ ഹാജത്ത്, എള്ളോളം സ്നേഹത്തെ യാചിക്കും ഞാൻ. മാപ്പരുടു പെരിയോനെ നീ പകരു കനിവാകെ, ദുഃഖക്കുന്നുകളെല്ലാം സൗഖ്യപൂവനമാക്കൂ. നിയമത്ത് ചൊരിഞ്ഞത് അല്ലാഹ് അല്ലാഹ് ജീവിത വീതിയിലെല്ലാം എല്ലാം കൽബലമറിയും നാഥാ നാഥാ നീക്കിടി ശോകം സുബ്ഹാനല്ലാഹ്. അഞ്ചു നേരം എൻ്റെ റബ്ബേ കേഴുന്നു ഞാൻ, എൻ്റെ നെഞ്ചിൻ നോവിൻ കുമ്പിൽ നീട്ടുന്നു ഞാൻ. ഹൈറായ കാരുണ്യത്തെ തേടുന്നോരിയടിയാൻ നീയല്ലാതാരുണ്ടിവിടെ നേർവഴി കാട്ടിടുവാൻ. നിയമത്ത് ചൊരിഞ്ഞത് അല്ലാഹ് അല്ലാഹ് ജീവിത വീതിയിലെല്ലാം എല്ലാം കൽബലമറിയും നാഥാ നാഥാ നീക്കിടി ശോകം സുബ്ഹാനല്ലാഹ്. അഞ്ചു നേരം എൻ്റെ റബ്ബേ കേഴുന്നു ഞാൻ, എൻ്റെ നെഞ്ചിൻ നോവിൻ കുമ്പിൽ നീട്ടുന്നു ഞാൻ. You're listening ലണ്ടൻ മലയാളം റേഡിയോ. ആസ്വദിക്കൂ, ആഘോഷിക്കൂ. ഫൈസലേ, എവിടെ പോയി കിടക്കാണ്? നമ്മുടെ പാന്തേഴ്സ് സ്പോർട്സ് ക്ലബിന്റെ ഫംഗ്ഷന് ഫുഡ് ഓർഡർ ചെയ്യണ്ടേ? അതിനെന്തിനാടാ ഷമീറ നീ ഇത്ര ബേജാറാവണേ? നമ്മുടെ വെംബ്ലി ഖലീജ് കിച്ചൺ ഉള്ളപ്പോ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. 077-9495-2424 ഈ നമ്പറിൽ വിളിച്ചാ പോരെ. ഇന്ത്യൻ, അറബിക്, തനി നാടൻ മലബാർ ബിരിയാണി, ഏത് തരത്തിലുള്ള ഫുഡ് ഐറ്റംസും ധൈര്യമായിട്ട് നിനക്ക് ഓർഡർ ചെയ്യാം. വെംബ്ലി ഖലീജ് കിച്ചൺ. ബർത്ത്ഡേ പാർട്ടി, വെഡിംഗ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, രുചികരമായ വിഭവങ്ങൾ കൊണ്ട് മനസ്സ് നിറയ്ക്കുവാൻ വെംബ്ലി ഖലീജ് കിച്ചൺ. UK എവിടെയും ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. ഫോർ മോർ ഡീറ്റെയിൽസ് പ്ലീസ് കോൺടാക്ട് 077-9495-2424 07446198228. Our email arabkitchenuk@gmail.com. ആഘോഷങ്ങൾ ഏതുമാകട്ടെ, എല്ലാത്തരം അറബിക് ഡിഷസും ഒപ്പം കൊതിയൂറും കേരള വിഭവങ്ങളും. വെംബ്ലി ഖലീജ് കിച്ചൺ. ലണ്ടൻ മലയാളം റേഡിയോ, യുണൈറ്റഡ് മലയാളീസ് എന്റർടൈനർ. സുബ്ഹാന്റെ സുഹൃതമം സുഗന്ധത്തിൻ സദനം, സുഖമീകും സുബർഗമം സുമശജർ ഭവനം. പുകൾ പൊലിവുകൾ പലതല്ല പടച്ചേ, പൊരുൾ പുതുമയിൽ തരം തരം ചമച്ചേ. സുബ്ഹാന്റെ സുഹൃതമം സുഗന്ധത്തിൻ സദനം, സുഖമീകും സുബർഗമം സുമശജർ ഭവനം. ലെങ്കും
പൊൻവീട്ടിനകത്ത് മംഗമാർ സംഗമതത്ത് സ്വർഗീയ നാരികൾ സ്നേഹപ്പുന്നാരികൾ സന്തോഷമേളങ്ങൾ കോർക്കുന്ന മലർവനി സുബ്ഹാന്റെ സുകൃതമം സുഗന്ധത്തിൻ സദനം സുഖമേകും സുബർഗമം സുമശജർ ഭവനം പൂകൾ പൊലിവുകൾ പലതല്ല പടച്ചേ പൊരുൾ പുതുമയിൽ തരം തരം ചമച്ചേ സുബ്ഹാന്റെ സുകൃതമം സുഗന്ധത്തിൻ സദനം സുഖമേകും സുബർഗമം സുമശജർ ഭവനം പുഞ്ചിരിയിൽ ഏഴ് സുബർക്കം പൂമയിൽ പൂതിയിളക്കം ആരാരും കാണാത്ത സ്പർശനമേൽക്കാത്ത ആരംഭ കന്നികൾ ഉണ്ടല്ലോ സ്വർലോകത്ത് സുബ്ഹാന്റെ സുകൃതമം സുഗന്ധത്തിൻ സദനം സുഖമേകും സുബർഗമം സുമശജർ ഭവനം പൂകൾ പൊലിവുകൾ പലതല്ല പടച്ചേ പൊരുൾ പുതുമയിൽ തരം തരം ചമച്ചേ സുബ്ഹാന്റെ സുകൃതമം സുഗന്ധത്തിൻ സദനം സുഖമേകും സുബർഗമം സുമശജർ ഭവനം മോഹങ്ങളിലൊക്കെ നടക്കും മണിമേട തട്ടിൽ പാർക്കും റബ്ബിനെ കാണുന്ന റഹ്മത്തിലാകുന്ന ഉല്ലാസ ജീവിതം ഉണ്ടല്ലോ സ്വർലോകത്ത് സുബ്ഹാന്റെ സുഹൃതമം സുഗന്ധത്തിൻ സദനം സുഖമേകും സുബർഗമം സുമശജർ ഭവനം പൂകൾ പൊലിവുകൾ പലതല്ല പടച്ചേ പൊരുൾ പുതുമയിൽ തരം തരം ചമച്ചേ സുബ്ഹാന്റെ സുഹൃതമം സുഗന്ധത്തിൻ സദനം സുഖമേകും സുബർഗമം സുമശജർ ഭവനം ലണ്ടൻ മലയാളം റേഡിയോ. യാ അല്ലാഹ് കണ്ണീരോടെ കൈകൾ നീട്ടി തേടുന്നു ഞാൻ യാതന കാണുന്നോനെ യാ റഹീമെ കേഴുന്നു ഞാൻ യാ അല്ലാഹ് കണ്ണീരോടെ കൈകൾ നീട്ടി തേടുന്നു ഞാൻ യാതന കാണുന്നോനെ യാ റഹീമെ കേഴുന്നു ഞാൻ ദുഃഖങ്ങളെല്ലാം തീർത്തു നീ റാഹത്തേകണേ ചിന്തയിലെന്നുമെന്നും സത്യദീനിൻ മധുരമൂട്ടണേ യാ നന്മയിലെന്നും ചേർക്കണമല്ല യാ അല്ലാഹ് കണ്ണീരോടെ കൈകൾ നീട്ടി തേടുന്നു ഞാൻ യാതന കാണുന്നോനെ യാ റഹീമെ കേടുന്നു ഞാൻ വാനവും ഭൂമി നോക്കി നിൻ മഹത്വം ഞാൻ അറിഞ്ഞു വന്മല കണ്ടു ഞാൻ അജബുകൾ നേരിട്ടറിഞ്ഞു വാനവും ഭൂമി നോക്കി നിൻ മഹത്വം ഞാൻ അറിഞ്ഞു വന്മല കണ്ടു ഞാൻ അജബുകൾ നേരിട്ടറിഞ്ഞു ഒട്ടകം മേഞ്ഞു നടക്കുന്ന കാഴ്ച കണ്ണിന് കൗതുകമാകുന്നു ഒട്ടേറെ അത്ഭുതം സൃഷ്ടിച്ച റബ്ബേ നിൻ തിരുനാമം വാഴ്ത്തുന്നു
യാ അല്ലാഹ് നന്മയിലെന്നും ചേർക്കണമല്ല. യാ അല്ലാഹ് കണ്ണീരോടെ കൈകൾ നീട്ടി തേടുന്നു ഞാൻ, യാതന കാണുന്നോനെ യാ റഹീമേ കേടുന്നു ഞാൻ. ഖാലിക നീ എനിക്ക് നിൻ പൊരുത്തമേകില്ലേ, എൻ മനം നീറുമ്പോൾ കനിവിനാൽ കരകേറ്റില്ലേ. ഖാലിക നീ എനിക്ക് നിൻ പൊരുത്തമേകില്ലേ, എൻ മനം നീറുമ്പോൾ കനിവിനാൽ കരകേറ്റില്ലേ. ചാരുതയേറുന്ന പൂന്തളിരും ആനന്ദം കണ്ണിൽ പകരുന്നു, എല്ലാ സുജൂദിലും നിന്നെ വണങ്ങി ഹൈറിന്റെ കൈക്കുമ്പിൽ നീട്ടുന്നു. യാ നന്മയിലെന്നും ചേർക്കണമല്ല. യാ അല്ലാഹ് കണ്ണീരോടെ കൈകൾ നീട്ടി തേടുന്നു ഞാൻ, യാതന കാണുന്നോനെ യാ റഹീമേ കേടുന്നു ഞാൻ. യാ അല്ലാഹ് കണ്ണീരോടെ കൈകൾ നീട്ടി തേടുന്നു ഞാൻ, യാതന കാണുന്നോനെ യാ റഹീമേ കേടുന്നു ഞാൻ. ദുഃഖങ്ങളെല്ലാം തീർത്തു നീ റാഹത്തേകണേ, ചിന്തയിലെന്നുമെന്നും സത്യദീനിൽ മധുരമൂട്ടണേ. യാ അല്ലാഹ് നന്മയിലെന്നും ചേർക്കണമല്ല. യാ അല്ലാഹ് കണ്ണീരോടെ കൈകൾ നീട്ടി തേടുന്നു ഞാൻ, യാതന കാണുന്നോനെ യാ റഹീമേ കേടുന്നു ഞാൻ. ലണ്ടൻ മലയാളം റേഡിയോ. കുടുംബത്തോട് സ്നേഹത്തോടും സൗഹാർദ്ദതയോടുകൂടെ ദൈവം തമ്പുരാൻ പരിരക്ഷിക്കണമെന്ന് പഠിപ്പിച്ച വിശുദ്ധമായ ബന്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾ പ്രവർത്തിക്കുകയും ആ ബന്ധത്തിനു വേണ്ടി അയാൾ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അയാൾക്ക് ദൈവം അവൻ്റെ അനുഗ്രഹമായി ആയുസ്സിനെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അത്യാപത്തുകളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുകയാണ്. മാരകമായ വിപത്തുകളിൽ നിന്ന്, രോഗാതുരത്തിൽ നിന്ന് അവനെ സംരക്ഷിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യന്റെ ആയുസ്സിനെ കാർന്നു തിന്നുന്ന എല്ലാ വിപത്തുകളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിച്ച് അവന് ദീർഘമായ ആയുസ്സിനെ പ്രദാനം ചെയ്യുന്ന ഒരു സുന്ദരമായ സംരക്ഷണ കവചമാണ് കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രവാചകർ പഠിപ്പിച്ചത് അവന് ദൈവം നൽകിയ പ്രകൃതി വിഭവങ്ങളുടെ ഐശ്വര്യമാണ്. ഒരു മനുഷ്യന് ദൈവം ഈ ഭൂമി ലോകത്ത് ജീവിക്കാനുള്ള സുഖസൗകര്യത്തിന് പല വിഭവങ്ങളും നൽകിയിട്ടുണ്ട്. മക്കളൊരു വിഭവമാണ്, സമ്പത്തൊരു വിഭവമാണ്, ജോലി, അതുപോലെ മറ്റു സൗകര്യങ്ങളൊക്കെയും മനുഷ്യൻ്റെ ഈ ജീവിതത്തിൻ്റെ ഉപാധിയായി അവൻ കണ്ടെത്തുന്ന എല്ലാ സംവിധാനങ്ങളും. ആ സംവിധാനങ്ങളിൽ എന്തെങ്കിലും ഒരു കുറവ് വരുമ്പോൾ അവൻ്റെ ജീവിതത്തെ അത് ബാധിക്കുകയാണ്. അവൻ്റെ ജീവിതം തളർന്നു പോവുകയാണ്, പ്രയാസത്തിലകപ്പെടുകയാണ്. അപ്പോൾ ഈ ജീവിത വിഭവങ്ങളിലൊക്കെയും ഒരു ഐശ്വര്യമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ലൊരു ജോലി കിട്ടണം, ജോലിയിൽ ഉയർന്ന ശമ്പളം കിട്ടി ആ ശമ്പളം കൊണ്ട് അല്ലലില്ലാതെ അലട്ടലില്ലാതെ ദൈവം പൊരുത്തപ്പെട്ട രൂപത്തിലൊക്കെ സമ്പാദിച്ചെടുത്ത് സമൂഹത്തിൽ ഒരു ഉന്നതനായി സൗകര്യത്തോടെ ജീവിക്കണമെന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതേപ്രകാരം താൻ ചെയ്യുന്ന ജോലിയിലും അതുപോലെ ബിസിനസ്സിലൊക്കെ പരാജയപ്പെടാതെ ഏതു സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും അത് പൂർണ്ണമായും 100% വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് എല്ലാവരും അത് തുടങ്ങുന്നത്. അങ്ങനെ ചെയ്യുന്ന ബിസിനസ്സിൽ നഷ്ടങ്ങൾ വരാതെ അതോടൊപ്പം തന്നെ പരമാവധി മാക്സിമം പ്രോഫിറ്റ് ഏൺ ചെയ്യാനും ലാഭകരമായി ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധിക്കുന്ന ആ രൂപത്തിലൊക്കെ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സഹായത്തിന് നിമിത്തമാണ് കുടുംബബന്ധം ഊട്ടിയുറപ്പിക്കുക, ചേർക്കുക എന്നുള്ളത് എന്ന്
പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ പഠിപ്പിക്കുകയാണ്. ഈ അധ്യാപനത്തിലൂടെ മനുഷ്യൻ്റെ ഈ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട 2 കാര്യങ്ങളെ മുന്നിൽ നിരത്തി പ്രവാചകർ ആ 2 കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കണമെങ്കിൽ വിശ്വാസികൾ അവൻ്റെ വാപ്പയും ഉമ്മയും അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന വിശാലമായ കുടുംബത്തിൻ്റെ ഭദ്രതയെ കാത്തുസൂക്ഷിച്ച് അതിൻ്റെ നല്ല നിലനിൽപ്പിന് വേണ്ടി ശ്രമിച്ച് പ്രവർത്തിച്ച് മുന്നോട്ടു പോകണമെന്ന് പഠിപ്പിക്കുകയാണ്. ഇരുൾ മൂടിയ കണ്ണിൻ കാഴ്ചയും പേര് മാനവ സമുദായം കണ്ണില്ലാത്തൊരു ചെയ്തിയും പേറി മാനവ സംസ്കാരം മാനവ സമുദായം ആഖിർ സമാനത്ത് ചേരുന്ന കാലം കണ്ണെത്തും ദൂരത്ത് ആയത്തിൻ പൊരുളറിഞ്ഞിട്ടുള്ള വാഴ്വ് കണ്ണെത്താ ദൂരത്ത് ഇരുൾ മൂടിയ കണ്ണിൻ കാഴ്ചയും പേറി മാനവ സമുദായം ഇരുളിൽ നടമാടുന്നു ഉയരങ്ങൾ തേടി കരളുള്ളിൽ ബന്ധങ്ങളില്ലാതെയായി മതഭ്രാന്ത് മൂത്തവൻ ചുടുചോര മൂന്തി മനുജനെ അറിയാതെ പോയി ഇരുൾ മൂടിയ കണ്ണിൻ കാഴ്ചയും പേറി മാനവ സമുദായം മനസ്സിൻ കൊതിയാലേ പിഴവുകൾ നേടി മനുജന്റെ ഹാലിന്ന് ജഹലിന്റെ പാത മരണമെന്നൊരു സത്യമുണരുന്ന നേരം മന്നാന്റെ തുണയ്ക്കായിരവോതലായി ഇരുൾ മൂടിയ കണ്ണിൻ കാഴ്ചയും പേറി മാനവ സമുദായം കണ്ണില്ലാത്തൊരു ചെയ്തിയും പേറി മാനവ സംസ്കാരം മാനവ സമുദായം ആഖിർ സമാനത്ത് ചേരുന്ന കാലം കണ്ണെത്തും ദൂരത്ത് ആയത്തിൻ പൊരുളറിഞ്ഞിട്ടുള്ള വാഴ്വ് കണ്ണെത്താ ദൂരത്ത് ഇരുൾ മൂടിയ കണ്ണ്
കാഴ്ചയും തേറി മാനവ സമുദായം You're listening London മലയാളം റേഡിയോ. ആസ്വദിക്കൂ, ആഘോഷിക്കൂ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഹര ഹര ഭോലെ നമഃ ശിവായ. എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ 7 മണി വരെ ഭക്തിയുടെ നിറവിൽ ലണ്ടൻ മലയാളം റേഡിയോ. നിന്നൊഴുകും കേൾവിയിലൂടെ മനസ്സുകൾ ഭക്തിസാന്ദ്രമാകട്ടെ. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്, ഈ 7 ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. ലണ്ടൻ മലയാളം റേഡിയോ. ആദിദൂതൊടിയേ മഹമൂദ് പൊന്നൊടിയേ, തിരുദൂതരെ മഹൽനാഥരെ തെളിവാർന്ന സെയ്തരേ. ആദിദൂതൊടിയേ മഹമൂദ് പൊന്നൊടിയേ, തിരുദൂതരെ മഹൽനാഥരെ തെളിവാർന്ന സെയ്തരേ. മഹബൂബരെ മശൂരരെ മികവാർന്ന മാനിതരെ, മഹശൂരരെ മലർത്താതരെ മധുഹേറും ബീരിതരേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദിദൂതൊടിയേ മഹമൂദ് പൊന്നൊടിയേ, തിരുദൂതരെ മഹൽനാഥരെ തെളിവാർന്ന സെയ്തരേ. മക്കപതിയിലുദിച്ച നൂറേ മുസ്തഫ നിധിയേ, മഹിലെങ്ങും കൈറ് തന്ന വെണ്ണിലാവൊളിയേ. മക്കപതിയിലുദിച്ച നൂറേ മുസ്തഫ നിധിയേ, മഹിലെങ്ങും കൈറ് തന്ന വെണ്ണിലാവൊളിയേ. ഹക്കിൻ മഹാരാജ മതിലെങ്കും സുരതാജ, ഹക്കിൻ മഹാരാജ മതിലെങ്കും സുരതാജ. 14 ബദർ പോലെ ലംഘിടും തിരുനബിയേ. ആദിദൂതൊളിയേ മഹമൂദ് പൊന്നൊടിയേ, തിരുദൂതരെ മഹൽനാഥരെ തെളിവാർന്ന സെയ്തരേ. ഇൻസുകളിൽ മാതൃകയായി മാറിയുള്ളോരേ, ജിന്നുകളും അന്ത്യനബിയായി കണ്ട ശഫിയോരേ. ഇൻസുകളിൽ മാതൃകയായി മാറിയുള്ളോരേ, ജിന്നുകളും അന്ത്യനബിയായി കണ്ട ശഫിയോരേ. അങ്ങാ മഹ്ശറയിൽ തണിയാകും ശരഫോരേ, അങ്ങാ മഹ്ശറയിൽ തണിയാകും ശരഫോരേ. 14 ബദർ പോലെ ലംഘിടും തിരുനബിയേ. ആദിദൂതൊളിയേ മഹമൂദ് പൊന്നൊടിയേ, തിരുദൂതരെ മഹൽനാഥരെ തെളിവാർന്ന സെയ്തരേ. ആദിദൂതൊളിയേ മഹമൂദ് പൊന്നൊടിയേ, തിരുദൂതരെ മഹൽനാഥരെ തെളിവാർന്ന സെയ്തരേ. മഹബൂബരെ മശൂരരെ മികവാർന്ന മാനിതരേ, മഹശൂരരെ മലർത്താതരെ മധുഹേറും ബീരിതരേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം,
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദിദൂതൊളിയേ മഹമൂദ് പൊന്നൊളിയേ തിരുദൂതരെ മഹൽനാദരെ തെളിവാർന്ന ചെയ്തരേ. ആദിദൂതൊളിയേ മഹമൂദ് പൊന്നൊളിയേ തിരുദൂതരെ മഹൽനാദരെ തെളിവാർന്ന ചെയ്തരേ. മഹബൂബരെ മശഹൂരരെ മികവാർന്ന മാനിതരേ. മഹശൂരരെ മലതാജരെ മധുഹേറും വീരിതരേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ London Malayalam Radio, United Malayalis Entertainer. ബാങ്കിന്റെ മധുമൊഴി മസ്ജിദിന്നുയരുമ്പോൾ ഇരീദർ ബിലാലിനെ സ്മരിക്കും ലോകം. എന്നും ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. കൽബിൽ ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. ബാങ്കിന്റെ മധുമൊഴി മസ്ജിദിന്നുയരുമ്പോൾ ഇരീദർ ബിലാലിനെ സ്മരിക്കും ലോകം. എന്നും ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. കൽബിൽ ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. മസ്ജിദുൻ നബവി തൻ മിനാരങ്ങൾ തണുപ്പിച്ച് ചേലേറും സ്വരരാഗം ഒഴുകിയല്ലോ. പണ്ട് ബാങ്കിന്റെ കുളിർധാര ചൊരിഞ്ഞുവല്ലോ. കൂരിരുൾ നിറമുള്ള അടിമയാം ബിലാലെന്ന് കുയിൽ നാദമുതിർത്തൊരു കഥയാണല്ലോ. ആദ്യ ബാങ്കിന്റെ ആഹ്ലെന്ന് ബിലാലാണല്ലോ. ബാങ്കിന്റെ മധുമൊഴി മസ്ജിദിന്നുയരുമ്പോൾ ഇരീദർ ബിലാലിനെ സ്മരിക്കും ലോകം. എന്നും ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. കൽബിൽ ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. ക്രൂരനാമുമയ്യത്ത് ചൂടുമണൽ പുറത്തന്ന് വേവിച്ച് മർദ്ദനങ്ങൾ ചൊരിഞ്ഞതല്ലേ. പാറക്കല്ലാലെ ഉരുട്ടിയ കൊടൂരമല്ലേ. വേദന സഹിച്ചിട്ടും നിണം കുത്തിയൊലിച്ചിട്ടും പതറാതെ ആഹതെന്ന് മൊഴിഞ്ഞോരല്ലേ. ബിലാൽ പാരാകെ ഓർത്തിടും ഇതിഹാസമായില്ലേ. ബാങ്കിന്റെ മധുമൊഴി മസ്ജിദിന്നുയരുമ്പോൾ ഇരീദർ ബിലാലിനെ സ്മരിക്കും ലോകം. എന്നും ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. കൽബിൽ ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. ബാങ്കിന്റെ മധുമൊഴി മസ്ജിദിന്നുയരുമ്പോൾ ഇരീദർ ബിലാലിനെ സ്മരിക്കും ലോകം. എന്നും ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. കൽബിൽ ശൂരീദർ ബിലാലിനെ ഓർമ്മിക്കും ലോകം. You're listening London Malayalam Radio. ആസ്വദിക്കൂ, ആഘോഷിക്കൂ. ഗാനരംഗങ്ങളാണ് സിനിമയെ മനോഹരമാക്കുന്നത്. നായകന്റെയും നായികയുടെയും പ്രണയസുന്ദരങ്ങൾക്ക് നിറം പകരാൻ നിരവധി മനോഹര ഗാനങ്ങൾ. താരങ്ങളുടെ പേരിലറിയപ്പെടുന്ന ഗാനങ്ങൾ, ഗായകരുടെ പേരിലറിയപ്പെടുന്ന
സംഗീത സംവിധായകരുടെ പേരിൽ അറിയപ്പെടുന്ന ഗാനങ്ങൾ, ഇവയെല്ലാം ഒരുമിക്കുകയാണ് സെല്ലുലോയിഡ്. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 6 മണി മുതൽ 7 മണി വരെയും നിങ്ങൾക്കൊപ്പം നമ്മുടെ സ്വന്തം ലണ്ടൻ മലയാളം റേഡിയോയിൽ സെല്ലുലോയിഡുമായി ഞാൻ RJ സ്റ്റെഫി. സെല്ലുലോയിഡ്. ലണ്ടൻ മലയാളം റേഡിയോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ. നിത്യവും നിന്റെ മുന്നിൽ സുജൂദിൽ വീണേ, നീറും വ്യഥ എണ്ണി പറഞ്ഞിടുന്നേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ. ഖല്ലാക്കിലാഹേ ഞാൻ നിന്റെ റിളാക്ക്, എല്ലാ വഖത്തിലും ദുആയിരക്കും. ജല്ല ജലാലേ നീയാണഭയം, ജല്ല ജലാലേ നീയാണഭയം. ജന്മം സാഫല്യമാക്കിത്താ സദയം. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ. കൽബിൽ കൊടും താപം അറിയുന്നൊരല്ലാഹ്, കരയാൻ എന്റെ കണ്ണിൽ കണ്ണീരിനിയില്ല. നിന്റെ കലാമിന്റെ വഴി കാട്ടിത്താ, നിന്റെ കലാമിന്റെ വഴി കാട്ടിത്താ. നിന്റെ പൊലിമയാൽ സലാമെത്തിത്താ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ. പാപം ഒരുപാട് വിതച്ചു ഞാനേ, പാതയറിയാതെ പിഴച്ചോനാണേ. മാപ്പ് തരേനേ കദിമായോനേ, മാപ്പ് തരേനേ കദിമാ
നിന്നൊത്ത സുബർക്കത്തിലാക്കിടണേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ, നിത്യവും നിന്റെ മുന്നിൽ സുജൂദിൽ വീണേ, നീറും വ്യഥ എണ്ണി പറഞ്ഞിടുന്നേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ, മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സ് വിശാലമായിരിക്കണം, നന്മകൾ നിറഞ്ഞതായിരിക്കണം, ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതായിരിക്കണം. സ്നേഹം തുളുമ്പുന്ന ഹൃദയത്തിനാണ് ദൈവത്തിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നാം സ്നേഹിക്കേണ്ടവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മാതാപിതാക്കളാണെന്ന് നാം തിരിച്ചറിയണം. നമുക്ക് ജന്മം നൽകിയ ആ 2 ഹൃദയങ്ങളെ ഏറ്റെടുക്കാൻ നമ്മുടെ ഹൃദയം വെമ്പൽ കൊള്ളണം. എപ്പോഴും അവർക്ക് താങ്ങും തണലുമായി നാം ജീവിക്കണം. എങ്ങനെയെല്ലാം അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമോ ആ രൂപത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ രക്തങ്ങളെ നാം മനസ്സിലാക്കണം. നമ്മോട് ഒരു ഉമ്മയുടെ ഉദരത്തിൽ വളർന്നവർ, ഒരു വാപ്പയുടെ തുള്ളിക്ക് പിറന്നവർ, അവരെല്ലാം ദൈവത്തിൻ്റെ മുന്നിൽ ഒന്നാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുമ്പോൾ ആ ഒന്നായ ബന്ധങ്ങളെ സ്നേഹത്തിൽ, സന്തോഷത്തിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഊട്ടിയുറപ്പിക്കണം. എല്ലാവരോടുമുള്ള സ്നേഹാതുരത്വത്തോടുകൂടെയുള്ള ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നമുക്കറിയാം, പ്രവാചകർ നമുക്ക് വിശ്വാസികൾക്ക് പഠിപ്പിച്ച ഏറ്റവും സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ ദിവസങ്ങളാണ് പെരുന്നാൾ ദിവസങ്ങൾ എന്നുള്ളത്. ആ പെരുന്നാൾ ദിവസത്തിന് നമ്മൾ പറയുന്ന പേര് ഐദ് എന്നാണ്. ഐദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ പോയി മടങ്ങുക എന്നാണ്. അങ്ങനെ ഒരു വാക്യം ഈ ആഘോഷത്തിന് ദൈവം നൽകാനുള്ള കാരണം അവൻ ജീവിതത്തിൽ അവനെ ഏറ്റവും സ്നേഹപ്പെട്ടവരോട് അടുക്കൽ പോയി തിരിച്ചു വരുന്നത് കൊണ്ടാണ്. പെരുന്നാളാകുമ്പോൾ, സന്തോഷത്തിൻ്റെ ദിവസം വരുമ്പോൾ അവൻ്റെ സ്നേഹിതന്മാരെ കാണണം, ഉമ്മയെ കാണണം, വാപ്പയെ കാണണം, സഹോദരങ്ങളെ കാണണം. അവരൊക്കെ കണ്ട് സ്നേഹത്തിൻ്റെ ഊഷ്മളമായ കൈമാറ്റം നടന്ന് അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന വലിയ വിശാലമായ സ്നേഹത്തിൻ്റെ വിപ്ലവം തീർക്കുകയാണ് പെരുന്നാളിലൂടെ. അതുകൊണ്ടാണ് പെരുന്നാളിന് ആ പേര് നൽകിയത്. എത്ര പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും കരസ്ഥമാക്കാൻ സാധിക്കുന്ന സുന്ദരമായ, പവിത്രമായ ബന്ധമാണ് കുടുംബ ബന്ധം എന്നുള്ളത് എന്ന് മനസ്സിലാക്കി നാം പ്രവർത്തിക്കണം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ സ്നേഹം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ സ്നേഹം തുളുമ്പുന്ന ഹൃദയമായി ജീവിച്ച് നാം പവിത്രമായ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിച്ച് പരിരക്ഷിച്ച് ജീവിതത്തിൻ്റെ സുഹൃതങ്ങളെല്ലാം നേടിയെടുക്കുന്ന വിശ്വാസികളിൽ ദൈവം നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അങ്ങനെ ബന്ധങ്ങളെ പരിരക്ഷിച്ച് പരലോകത്തിൻ്റെ കടമ്പകൾ തരണം ചെയ്യാനും ജീവിതത്തിൻ്റെ ലക്ഷ്യം കരസ്ഥമാക്കാനും ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ സംസാരം ഞാൻ താൽക്കാലികമായി വിരാമമിടുകയാണ്. ഇന്നത്തെ നബിവചനത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ച കുടുംബ ബന്ധമെന്ന വിഷയം നിങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുമെന്ന വിശ്വാസത്തോടുകൂടെ ഇനിയും നമുക്ക് അടുത്ത വെള്ളിയാഴ്ച ഇതേ സമയം ജുമാ മുബാറക്കിലൂടെ ഒരുമിച്ച് കൂടാം. ദൈവം സഹായിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹ് അഹദും വാഹിദും അല്ലാഹ് ആലിമുൽ ഗൈബി അല്ലാഹ് ഇഹ്ദിനല്ലാഹ് വർഹം അല്ലാഹ്. അല്ലാഹ് അഹദും വാഹിദും അല്ലാഹ് ആലിമുൽ ഗൈബി അല്ലാഹ് ഇഹ്ദിനല്ലാഹ് വർഹം അല്ലാഹ്.
നാഥനല്ല, ആരാധ്യനേകനല്ല, അർശിന്റെ നാഥനല്ല, അഹദീയത്തിന്റെ പൊരുളായി വാഴ്ത്തും അഖിലത്തിൻ ഖാലിഖല്ല, അവനാണ് ഏകനല്ല, ആരാധ്യനേകനല്ല, അർശിന്റെ നാഥനല്ല, അഹദീയത്തിന്റെ പൊരുളായി വാഴ്ത്തും അഖിലത്തിൻ ഖാലിഖല്ല, അവനാണ് ഏകനല്ല, ആരാധ്യനേകനല്ല. ശംസും ഖമറും ബഹറും നെഹ്റും സർവമമൈത്തോനല്ലാഹ്. ശംസും ഖമറും ബഹറും നെഹ്റും സർവമമൈത്തോനല്ലാഹ്. ബാത്തിനും ലാഹിറുമായവനല്ല, ഖാലിഖും റാസിഖും മാലിക്കുമല്ല, ആലിമും ഹയ്യുൽ ഖയ്യൂമല്ല. യാ സുബ്ഹാൻ യാ റഹ്മാൻ യാ റഹ്മാൻ. അല്ലാഹ് സമദു ഫർദും അല്ലാഹ്, ഖൈറും ശർറും ഏകും കനിവിനുടയോ നിറയവനല്ല. അല്ലാഹ് സമദു ഫർദും അല്ലാഹ്, ഖൈറും ശർറും ഏകും കനിവിനുടയോ നിറയവനല്ല, ആരാധ്യനേകനല്ല, അർശിന്റെ നാഥനല്ല, അഹദീയത്തിന്റെ പൊരുളായി വാഴ്ത്തും അഖിലത്തിൻ ഖാലിഖല്ല, അവനാണ് ഏകനല്ല, ആരാധ്യനേകനല്ല. അർശും കുർശും ലൗഹും കലമും അഖിലം അധിപതിയല്ലാഹ്. അർശും കുർശും ലൗഹും കലമും അഖിലം അധിപതിയല്ലാഹ്. പരമദയാലാം രക്ഷകനല്ല, കരുണ കടാക്ഷം ചൊരിയുമല്ല, നേരിൻ പാതയിൽ നയിച്ചിടുവല്ല. യാ സുബ്ഹാൻ യാ റഹ്മാൻ യാ റഹ്മാൻ. അല്ലാഹ് ഹക്കിൻ ഇസ്മാനല്ലാഹ്, ശിർക്കും ശർറും കാക്കും അർശിനുടയോൻ അധിപതിയല്ലാഹ്. അല്ലാഹ് ഹക്കിൻ ഇസ്മാനല്ലാഹ്, ശിർക്കും ശർറും കാക്കും അർശിനുടയോൻ അധിപതിയല്ലാഹ്, ആരാധ്യനേകനല്ല, അർശിന്റെ നാഥനല്ല, ആരാധ്യനേകനല്ല, അർശിന്റെ നാഥനല്ല, അഹദീയത്തിന്റെ പൊരുളായി വാഴ്ത്തും അഖിലത്തിൻ ഖാലിഖല്ല, അവനാണ് ഏകനല്ല, ആരാധ്യനേകനല്ല, അർശിന്റെ നാഥനല്ല, അഹദീയത്തിന്റെ പൊരുളായി വാഴ്ത്തും അഖിലത്തിൻ ഖാലിഖല്ല, അവനാണ് ഏകനല്ല. അല്ലാഹ് അഹദും വാഹിദും അല്ലാഹ്, ആലിമുൽ ഗൈബേ അല്ലാഹ്, ഇഹ്ദിനല്ലാഹ് വർഹം അല്ലാഹ്. അല്ലാഹ് സമദും ഫർദും അല്ലാഹ്, ഖൈറും ശർറും ഏകും കനിവിനുടയോ നിറയവനല്ല. മലയാളത്തനിവ നിറയും ലണ്ടൻ മലയാളം റേഡിയോ. അല്ല ഇതാര് ജോയി
എന്നാ ഉണ്ട് ചേട്ടാ വിശേഷമൊക്കെ? എന്നാ ഇരിക്കുന്നേ മോളെ, അങ്ങനെ അങ്ങ് പോകുന്നു. ചേട്ടന്റെ മോളിപ്പ എവിടെയാ? കാണാനേ ഇല്ലല്ലോ. അപ്പൊ നീ അറിഞ്ഞില്ലേ, അവള് പോളണ്ടിന് പോയി. അപ്പൊ ചേട്ടൻ അവളെ ഡോക്ടർ ആക്കാനുള്ള മോഹമൊക്കെ അങ്ങോട്ട് ഉപേക്ഷിച്ചോ? ഇല്ലെന്നേ, അതങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അതിനുവേണ്ടി തന്നെയല്ല അവള് പോയിരിക്കുന്നേ. കൊള്ളാലോ, അതെങ്ങനെ? നമ്മുടെ യൂറോ മെഡിസിറ്റി വഴി. നിനക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയത്തില്ലേ? വീട്ടിൽ ഒരു ഡോക്ടർ എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തേക്കൊരു വഴികാട്ടി. യൂറോ മെഡിസിറ്റി. ഇന്ത്യ, ഗൾഫ്, UK എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പോളണ്ട്, ബൾഗേറിയ എന്നീ രാജ്യങ്ങളിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ പഠനം. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയായാൽ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരത്തോടെ ഉടൻ പ്രാക്ടീസ് ആരംഭിക്കാൻ സാധിക്കും. കുറഞ്ഞ സർവീസ് ചാർജ്, ഗുണമേന്മയുള്ള സേവനം. യൂറോ മെഡിസിറ്റി. ഫോർ മോർ ഡീറ്റെയിൽസ് പ്ലീസ് കോൺടാക്ട് www.euromedicity.com. UK-യിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 0753 196 1940 07796823154. ഇന്ത്യയിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9744753138 9847533589. Our email info@euromedicity.com. Euro Medicity, creating more doctors for healthy world. Euro Medicity. London Malayalam Radio, United Malayalis Entertainer. പടച്ചവന്റെ പടപ്പുകളിൽ പെരുത്ത സ്ഥാനം നിനക്ക്. പകലുമന്തി പതറിടാതെ പെരിയവനിൽ നമിക്ക്. മനുഷ്യനെന്ന മഹനീയമാം മധുരനാമം നമുക്ക്. മഹീലല്ല മഹത്വമേറെ പതിച്ചു തന്നു ശരിക്ക്. പടച്ചവന്റെ പടപ്പുകളിൽ പെരുത്ത സ്ഥാനം നിനക്ക്. പകലുമന്തി പതറിടാതെ പെരിയവനിൽ നമിക്ക്. മനുഷ്യനെന്ന മഹനീയമാം മധുരനാമം നമുക്ക്. മഹത്വമേറെ പതിച്ചു തന്നു ശരിക്ക്. മലക്കുകളും പിറകെ നിൽക്കും പദവിയുള്ള മനുഷ്യ. മികവുകളിൽ മികവു കാട്ടി ഉലകം വാഴും മനുഷ്യ. നിനക്കു നിന്റെ വിലയറിയാതിരിക്കും കൊമ്പ് മുറിച്ച്. നടക്കും മണ്ണിൽ മനം നിറയെ അഹങ്കാരവും നിറച്ച്. പണവും പെണ്ണും കുറച്ചു മണ്ണും കൊതിച്ചു പട നയിക്കും. പക നിറച്ച് ഉടപ്പിറപ്പിൻ കഴുത്തു വെട്ടി മുറിക്കും. ഉടയറപ്പിൻ അരുൾവഴിഞ്ഞ് പതിക്കും പാപക്കുഴിയിൽ. ഉയിരി ലക്ഷ്യം മറന്ന തെറ്റിൽ മതിമതിക്കും വിറവിൽ. അഴകുമ്മയിൽ കരുത്തുമേകി പടച്ച്. മിടുക്കും വമ്പും സുജാത്തുകൾ പലതുമല്ല തുണച്ച്. മിനുത്തമേനി അഴകുമ്മയിൽ കരുത്തുമേകി പടച്ച്. മിടുക്കും വമ്പും സുജാത്തുകൾ പലതുമല്ല തുണച്ച്. അതു മറന്നു മതിമറന്നു നരകം നേടാൻ ഉറച്ചാൽ. അതിനപ്പുറം ജഹലത്തുണ്ടോ സുവർഗവാതിലടച്ചാൽ. അതു മറന്ന് മതിമറന്ന് നരകം നേടാൻ ഉറച്ചാൽ. അതിനപ്പുറം ജഹലത്തുണ്ടോ സുവർഗവാതിലടച്ചാൽ. പടച്ചവന്റെ പടപ്പുകളിൽ പെരുത്ത സ്ഥാനം നിനക്ക്. പകലുമന്തി പതറിടാതെ പെരിയവനിൽ നമിക്ക്. മനുഷ്യനെന്ന മഹനീയമ മധുരനാമം നമുക്ക്. മഹീലല്ല മഹത്വമേറെ പതിച്ചു തന്നു ശരിക്ക്. പടച്ചവന്റെ പടപ്പുകളിൽ പെരുത്ത സ്ഥാനം നിനക്ക്. പകലുമന്തി പതറിടാതെ പെരിയവനിൽ നമിക്ക്. മനുഷ്യരെന്ന മഹനീയമാം മധുരനാമം നമുക്ക്. മഹീലല്ല മഹത്വമേറെ പതിച്ചു തന്നു ശരിക്ക്. പടച്ചവന്റെ പടപ്പുകളിൽ പെരുത്ത സ്ഥാനം നിനക്ക്. പകലുമന്തി പതറിടാതെ പെരിയവനിൽ നമിക്ക്. മനുഷ്യരെന്ന